മമ്മൂക്ക മനസ്സിൽ വരുന്നത് എന്താണ് ആദ്യം? മമ്മൂട്ട് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ശുദ്ധനായ ഒരു നല്ല മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ വിചാരം, അദ്ദേഹമാണ് മലയാള സിനിമയിൽ വലിയ ഏട്ടൻ, നമ്മളെല്ലാം അദ്ദേഹത്തിൻ്റെ അനുജന്മാരാണ്. ആ ഒരു സ്വാതന്ത്ര്യവും സ്നേഹവും എല്ലായിടത്തും ഉണ്ട്. അല്ലാതെ അതൊരു നാട്യമല്ല, ഞാൻ വലിയ മറ്റേ സൂപ്പർ സ്റ്റാർ എന്നുള്ളതല്ല. ഇപ്പോഴും ഞാൻ ആലോചിക്കുന്നുണ്ട്, ഷൂട്ടിംഗ് കഴിഞ്ഞാൽ എല്ലാ സ്റ്റാർസിൻ്റെ മുറിയിലും ആ സ്ഥലത്തെ വലിയ ദിവ്യന്മാരും പണക്കാരും മറ്റും ഡിസ്കഷൻ വന്നു. മമ്മൂട്ടി എന്നുള്ള ആളുടെ മുറിയിൽ ഈ അന്നും ഇന്നും ഷൂട്ടിംഗ് കഴിഞ്ഞാൽ മമ്മൂട്ടി മാത്രമേ ഉണ്ടാകത്തുള്ളൂ. പടങ്ങളിട്ട് കാണും, കാര്യങ്ങളുണ്ട്. ആ മുറിയിൽ തട്ടാതെ തുറന്ന് കയറാനുള്ള രണ്ട് പേരേ ഉള്ളൂ, ഒന്ന് ഞാനും പിന്നെ ഒന്ന് കുഞ്ചനും. ലാലേട്ടൻ ലാലേട്ടൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും വഴക്ക് പറയാത്ത, ഒരിക്കലും ദേഷ്യം വരാത്ത ഒരു മനുഷ്യൻ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടുള്ളത്. എൻ്റെ അടുത്ത് പറയും, നമുക്കൊരാളുടെ അടുത്ത് വഴക്ക് പറയാനോ ദേഷ്യപ്പെടാനോ പീഡിപ്പിക്കാനൊന്നും അവകാശമില്ല. അതുകൊണ്ടാണ് മോഹൻലാൽ ഞാൻ നോക്കിയിട്ടുണ്ട്, ഒരാളെ ഇറിറ്റേറ്റ് ചെയ്യത്തില്ല. വർക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര പാഷൻ, ഭ്രാന്താണ് പുള്ളി. 8 മണിക്ക് നമുക്ക് ലൊക്കേഷനിലെത്താമെന്ന് പറയും, ഞാൻ പുള്ളി